ഹലോ, വെൽക്കം ബാക്ക് ടു ഐഷൂസ് മീഡിയ. അപ്പോൾ ഞങ്ങളിപ്പം ട്രിവാൻഡ്രം സൂവിലാണുള്ളത്. അപ്പോൾ സൂവിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നിങ്ങളുടെ കൂടെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ശേഷടാ കമോൺ. അപ്പോൾ ഇതാണ് നമ്മളെ ട്രിവാൻഡ്രം സൂ എന്ന് പറയുന്നത്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കാണണം എന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ആണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അന്തരീക്ഷമാണ്. ഇപ്പോൾ സമയം ഒരു 5 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഒരു 6 മണി 6, 7 മണി ആ ഒരു സമയമാണ് തോന്നിക്കുന്നത്. എന്തായാലും സംഭവം പൊളിയാണ്. കമോൺ, നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം, കൂടുതൽ കാഴ്ചകൾ കാണാം. നമുക്ക് വേണ്ടി പ്രത്യേകതരം പ്രദർശനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് നൈസ് എക്സ്പീരിയൻസ് ആണ്. കാരണം ഒന്നാമെന്ന് വെച്ചാൽ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു ഇങ്ങനെ ഒരു സൂവിലേക്ക് ഒരു വിസിറ്റ് ചെയ്യണമെന്നുള്ളത്. എന്തായാലും ചെറിയൊരു മഴയൊക്കെ ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ ഞങ്ങൾ തൃണവൽക്കരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം. ഒരുപാട് കാഴ്ചകളിവിടെ കാണാനുണ്ട്. നമ്മുടെ കൂടെ ഇപ്പോൾ അശ്വൻ, ഷെറിയേച്ചി, അതുപോലെ തന്നെ ഷീബേച്ചി, സഫറു, പിന്നെ ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഷൈജ ചേട്ടൻ, എല്ലാവരും ഉണ്ട്. പിന്നെ ഒരുപാട് കാഴ്ചകൾ, ഇപ്പം മൃഗങ്ങളെ മാത്രമല്ല ഒരുപാട് മരങ്ങൾ കാണാം. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ കൂടുതൽ പറഞ്ഞ് വഷളാക്കുന്നില്ല. ശേഷടാ ഇതാണ് പാം കൊക്കാറ്റു. ആ സെയിം സ്പീഷീസ് തന്നെ വരുന്ന മറ്റൊരു കളർ ചേഞ്ച് ആണത്, വൈറ്റ് കളറിൽ. എനിക്ക് തോന്നുന്നു അവിടെ അവരെ ഇദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യുന്ന ഒരാൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ്, അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ബംഗാൾ കഴുകനാണ്, ബംഗാൾ കഴുകൻ. നമുക്ക് കുറച്ച് ഇരുടായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല, മീൻസ് ക്യാമറയിൽ കാണുമെന്ന് തോന്നില്ല. നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. കഴുകനാണ്, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു കഴുകൻ തന്നെയാണ്.
want to go back to Bengal? Can't hear that my mind fills up into a creature and it Too many men, too many cutting. Nice experience. Yeah. ട്രിവാൻഡ്രം സൂവിൽ നിന്നും ഒത്തിരി നല്ല കാഴ്ചകൾ കാണിച്ചു തരാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഇനിയും വരും. ഇതൊക്കെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്നത് ചെയ്യണേ. എന്നാൽ പിന്നെ എല്ലാം പറഞ്ഞ പോലെ